വ്ളോഗ്സിൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഫാമിലി ആയിട്ട് ഇത് ആലപ്പുഴ പോയിക്കൊണ്ടിരിക്കട്ടോ. ഏകദേശം നമ്മൾ എറണാകുളം പിന്നിട്ടു. അപ്പോൾ നമ്മളിത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വണ്ടി നമ്മൾ സൈഡാക്കിയിരിക്കുകയാണ്. ഫുഡ് നമ്മൾ നേരത്തെ വീട്ടിൽ നിന്ന് റെഡിയാക്കിയതായിരുന്നു. ഇതാ ആലപ്പുഴ കേട്ടോ. ആലപ്പുഴ പുന്നമട കായലിൻ്റെ അരികിലുള്ളത്. നമ്മൾ ബോട്ട് ബുക്ക് ചെയ്തിരുന്നു. ബോട്ട് ഇതാ അവിടെ കുറച്ച് അപ്പുറത്ത് ക്ലീനിങ്ങിലാണ്. നമ്മളിപ്പോൾ എല്ലാവരും ഫാമിലിയൊക്കെ ഇതാ തൊട്ടപ്പുറത്തുണ്ട്. ബാക്കിൽ ഇതെല്ലാം വരിക്കിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റിങ്ങിലാണ് നമ്മൾ. അപ്പോൾ ഇനി ബോട്ടിലെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അടിപൊളി കാഴ്ചകളായിരിക്കും. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഓക്കെ. ഏതാ ഇതാ ഇതാണോ? ഹലോ, നമ്മുടെ ബോട്ട് ഹൗസ് എടുത്താ ക്ലീനിങ്ങിലാണ്. പേരെന്താ ബോട്ടിൻ്റെ? അനുഗ്രഹം എന്നുള്ള ബോട്ടാണ്. ഇതിൻ്റെ ബോട്ടാണ് നമ്മുടെ ബോട്ട് ക്ലീനിങ്ങിലാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തൊന്ന് കാണിച്ചു തരാം. ബോട്ടിൻ്റെ എൻട്രി കണ്ടത് മെയിൻ എൻട്രൻസ് ആണ്. നമ്മൾ ടോട്ടൽ 50 പേരുള്ള കേട്ടോ. അപ്പം നമ്മൾ 10 ബെഡ്റൂമുള്ളത് നമ്മൾ ബുക്ക് ചെയ്തിട്ടാണ്. ബെഡ്റൂമൊക്കെ അപ്പോൾ അടിപൊളിയാണ്. ഇതൊക്കെ ഓരോ സെയിം ബെഡ്റൂമുകളാട്ടോ. സെയിം തന്നെയാണ്. കുടിക്കാനുള്ള വെള്ളമൊക്കെ അവർ റെഡിയാക്കി വെച്ചാട്ടോ. റെഡിയാ പിന്നെയല്ലോ ക്ലീനിങ്ങിലാവൂല്ലേ. നമ്മള് കിച്ചണാട്ടോ. അത് ക്ലീനിങ്ങിലാണ്. ഫുഡൊക്കെ റെഡിയാക്കാനുള്ള ഈ അടുപ്പിലാണ്. ഓക്കെ. ഓക്കെ, മേലോട്ട് പോയിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഹൗസ് ബോട്ടിന്റെ മേൽഭാഗം. ഇതാണ് അടിപൊളിയാണ്. ഒരുപാട് ഇവിടെ ഇരിക്കാൻ സൗകര്യമുണ്ട്. ഫുഡ് കഴിക്കാനുള്ള ടേബിൾ ഉണ്ട്. മറ്റു സൗകര്യങ്ങളൊക്കെ ഉണ്ട്. AC ആണ്, ഫുൾ AC ആണ്. നമ്മൾ എൻജോയ് ചെയ്യാൻ പോകുന്നത് ഇന്ന് ഇവിടെ കേട്ടോ. ഇതിൻ്റെ മേലെ നമ്മൾ മൊത്തമായി ഇന്ന് എൻജോയ് ചെയ്യാൻ പോകുന്നത്. മേലെ 4 ബെഡ്റൂം, താഴെ 6 ബെഡ്റൂമാണ്. ഇത് ബാത്റൂമാണ്. ടോട്ടൽ നമ്മൾ 50 പേരുണ്ട്. കുട്ടികളടക്കം 50 പേരുണ്ട്. ഇതിൻ്റെ വാൽക്കണി കേട്ടോ. അടിപൊളി വൈബാട്ടോ, ഒന്നും പറയാനില്ല. ഫാമിലി ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലത്തിനുണ്ട് ഹൗസ് ബോട്ട്. ഒരു ദിവസം ഫുള്ള് എൻജോയ് ചെയ്യാം. നമ്മളൊന്ന് രാത്രി സ്റ്റേ ചെയ്യാൻ പോവാണ്. ബാക്കി വീഡിയോസ് നമ്മൾ തയ്യാറ് കാണിക്കുന്നത്. ഓക്കെ. ബോട്ടിലെ ക്ലീനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ പൂർത്തിയായി. നമ്മളിതാ ഓരോരുത്തരായി ബോട്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കയറി കഴിഞ്ഞു. എല്ലാവരും ഇതാ വെൽക്കം ഡ്രിങ്ക് ഒക്കെ ഒന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോട്ടിൽ കയറി എല്ലാവരും ചുറ്റുപാടൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. റൂമൊക്കെ ഓരോരുത്തർ സെറ്റാക്കി ലഗേജൊക്കെ റൂമിൽ കൊണ്ടുവച്ച് ബോട്ടും ചുറ്റുപാടൊക്കെ എല്ലാവരും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബോട്ട് യാത്ര എല്ലാം ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ടായിട്ടുണ്ട്. ഏകദേശം 11 മണിയായപ്പോഴേക്ക് ബോട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 1 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മളെ ബോട്ട് ഇവിടെ ഒരു കരയിൽ സൈഡാക്കിയിട്ടിരിക്കുകയാണ്. ഫുഡൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഫുഡിൻ്റെ ഭാഗത്തോട്ട് പോവാം. ഹലോ, അപ്പോൾ നമ്മളെന്താ ഫുഡ് കഴിക്കാൻ റെഡി ആയിട്ടോ. ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് ഇവിടെ കിച്ചണിൽ. നല്ല കരിമീൻ വെച്ചിട്ട് നല്ല നാടൻ ചോറൊക്കെ കൊടുത്തിട്ട് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കരിമീനൊക്കെ ഫുൾ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ താഴെ റൈസ് റെഡി ആയിട്ടുണ്ട്. ബാക്കി സലാഡും കാര്യങ്ങളൊക്കെ അവർ റെഡി ആയിക്കൊണ്ടിരിക്കണുള്ളൂ. ഇതെന്താണ് അവിയൽ? ഇതെന്താമാ? ഇതെന്താ? പയറും ക്യാരറ്റും കൂടിയാണ്. നല്ല കുമ്പളങ്ങ കറിയുണ്ട്. നല്ല നാടൻ ചോറ്. നാടൻ ചോറ്, അച്ചാറ്, മോര്. അയ്യോ, അടിപൊളി മോര്. എന്താ
സാൾട്ട് കേട്ടോ, അത്യാവശ്യം വേണ്ടിയിട്ടാണ് സാൾട്ടാണ്. ഇത് കാവേജ് കേട്ടോ, നല്ല അടിപൊളി സാമ്പാറുണ്ട്. നല്ല കരിമീൻ പൊരിച്ചതാ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും മക്കളൊക്കെ അത് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും സെർവ് ചെയ്ത് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും കഴിക്കാൻ ബാക്കിയുണ്ട്. ഞാനിപ്പോൾ ക്യാമറ വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ കുറച്ച് സമയം ലേറ്റ് ആവും. എന്നാലും വേറൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിട്ട് നമ്മൾ കായലിൻ്റെ അരികിൽ ഇരുന്നിട്ട് ഇങ്ങനെ നട്ടിച്ചൊക്കെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞാൽ വേറൊരു ഫീൽ തന്നെയാണ്. അപ്പോൾ ഞാനും ഒന്ന് കഴിച്ചു നോക്കട്ടെ. അടിപൊളി ഫുഡാട്ടാ. എല്ലാവരും ഐസ്ക്രീം അയച്ചു കേട്ടോ, ഐസ് കഴിച്ചുകൊണ്ടിരിക്കാണ്. ഊണൊക്കെ കഴിച്ചു കഴിഞ്ഞു, എല്ലാവരും ഐസ് കഴിച്ചുകൊണ്ടിരിക്കട്ടോ. ഫുഡൊക്കെ കഴിച്ച് യാത്ര വീണ്ടും ആരംഭിച്ചിട്ടോ. ഇവിടെ തന്നെ നമ്മൾ വണ്ടി സ്റ്റേ ചെയ്തതിന് പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. വണ്ടി നമ്മൾ യാത്ര വീണ്ടും ആരംഭിച്ചു. തിരിച്ചൂടെ ഇങ്ങോട്ട് വെക്കാൻ മോളെ. ഹലോ, സമയം ഏകദേശം ഒരു 5 മണി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്ന് ഉറങ്ങി എണീറ്റോ. ഒരു അടിപൊളി വൈബാട്ടാ. അതിമനോഹരമായ കാഴ്ചകളാട്ടാം. നല്ല തണുത്ത കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഇടവേളയ്ക്ക് വേണ്ടി നമ്മൾ ബോട്ടൊന്ന് സൈഡാക്കിയിരിക്കുകയാണ്. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ട്, ചൂണ്ടിൽ വാങ്ങിക്കാണ്ട്, അപ്പോൾ അതിന് വേണ്ടി ബോട്ടും സൈഡാക്കിയതാട്ടോ. പറഞ്ഞോളൂ, സാധനം ആമക്കുഞ്ഞോ? ഓക്കെ, ഇതെങ്ങനെ പിടിക്കണ? ചൂണ്ടൽ പിടിക്കാനുള്ള പരിപാടിയാണ്. ചൂണ്ടലൊക്കെ വാങ്ങിച്ചു, ചൂണ്ടലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. 2 ചൂണ്ടൽ. ഏയ് അപ്പോൾ ടൈം ഏകദേശം രാത്രി ആയിട്ടുണ്ട്. ഞങ്ങളിവിടെ ഡാൻസും പാട്ടും ഒപ്പനിങ് ഗെയിമൊക്കെ ആയിട്ട് ഇന്ന് രാത്രി അടിച്ച് പൊളിച്ച് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നത്. സെക്കൻഡ് പാർട്ടുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ.